friends, welcome back to Seal to Know. Seal to Know Kodaikanal trip second day. ഞങ്ങൾ ഫസ്റ്റ് അപ്പർ ലേക്ക് വ്യൂവിൽ പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ആദ്യം ലേക്കിൻ്റെ മുകൾ വശത്തുള്ള ആ വ്യൂ കാണാമെന്നോർത്ത് അങ്ങോട്ട് പോയപ്പോഴാണ് മനസ്സിലാക്കിയത് ശരിക്കും ഇവിടെയുള്ള എല്ലാ എല്ലാ നമ്മളെ പ്ലേസസും കാണാനുള്ളിടമെല്ലാം ഒരു റൗണ്ടിലാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെ പോയില്ലായിരുന്നതിനും കുഴപ്പമില്ലായിരുന്നു, നമ്മൾ തിരിച്ച് അതുവഴി തന്നെ വന്നേനെ. സോ ഞങ്ങൾ തിരിച്ച് ഒബ്സർവേറ്ററി ആൻഡ് മ്യൂസിയം കാണാനായിട്ട് വന്നു. നോക്കാം ഇനി ഇവിടെ എന്താ ഉള്ളതെന്ന്. കൊടൈക്കനാൽ സോളാർ ഒബ്സർവേറ്ററി എന്ന് പറഞ്ഞാൽ അത് ആക്ച്വലി ഒരു ഒബ്സർവേറ്ററി മ്യൂസിയമായിട്ട് ആൾക്കാർക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നതാണ്. ഇവിടെ കൊടൈക്കനാലിൻ്റെ ഒരു ജിയോഗ്രഫിക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇക്വേറ്ററിനോട് അടുത്ത് കിടക്കുന്നത് കൊണ്ടും അതിൻ്റെ ആ ഒരു ജോഗ്രഫിക് ഏരിയ നല്ലതായതുകൊണ്ടും മാത്രം ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സ് ആണ് ഈ നമ്മുടെ ഒബ്സർവേറ്ററി എന്ന് വെച്ചാൽ സോളാർ ഒബ്സർവേറ്ററിയാണ്. സൂര്യനെ എന്താ ചെയ്യുന്ന സൂര്യൻ്റെ വിഷ്വൽസ് എടുക്കുന്ന ഒരു ഒബ്സർവേറ്ററിയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മളെ ജസ്റ്റ് ഇങ്ങനെ കാണിക്കും, അതിനെ മിറർ ചെയ്തിട്ട് നമ്മളെ കാണിച്ചു തരും. സണ്ണിനകത്തുള്ള കോൾഡ് സ്പോട്ട്സിൻ്റെയൊക്കെ ഡോട്ട്സൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമൊക്കെ ചെയ്യും. സോ ഫുൾ ടൈം അവിടെ സയൻറ്റിസ്റ്റ് ഉണ്ട്, അതുകൂടാതെ തന്നെ വേറെ സ്റ്റാഫ്സും അവിടെ ഉണ്ട്. അവിടെ പ്രത്യേകതരം ടെലസ്കോപ്സും അതേപോലെ ട്വിൻ ടെലസ്കോപ്പൊക്കെ ഉണ്ട്. എവർഷിഡ് എഫക്റ്റ് 1909 ഫസ്റ്റ് ടൈം കണ്ടുപിടിച്ചത് കൊടൈക്കനാലിലാണ്. പിന്നെ ഈ ഒബ്സർവേറ്ററി ആ ഒരു റോഡ് തന്നെ അറിയപ്പെടുന്നത് കൊടൈക്കനാലിൻ്റെ നമ്മുടെ ആ വ്യൂ പോയിൻറ്റ്സ് ഉള്ള റോഡ് തന്നെ അറിയപ്പെടുന്ന ഒബ്സർവേറ്ററി റോഡ് എന്നാണ്. അപ്പോൾ കൊടൈക്കനാൽ ടൗണിൽ നിന്നൊരു 4 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സോളാർ ഒബ്സർവേറ്ററി സ്ഥിതി ചെയ്യുന്നത്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ മന്നവണ്ണൂർ റീച്ച് ആയിട്ടുണ്ട്. അപ്പോൾ മന്നവണ്ണൂർ എന്ന് പറയുമ്പോൾ ഇത്ര ചൂട് വെയിലൊക്കെ ഉണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ജാക്കറ്റിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ മന്നവണ്ണൂർ എന്ന് പറയുന്നത് പൊതുവെ കൃഷി സ്ഥലങ്ങളാണ്. ഇവരുടെ ഒരു എന്താ പറയുക വില്ലേജ് ടൂർ അല്ലേ. വില്ലേജ് ടൂർ എന്ന് പറയുന്ന ഒരു സംഭവം മന്നവണ്ണൂരാണ് കൊണ്ടുവരുന്നത്. ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് കാണാം ടെറൈൻ പ്ലാന്റേഷൻസ് എൻ്റെ ബാക്കിൽ കാണാം, അല്ലാതെ ഞാൻ വീഡിയോസ് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റേഷൻസും ഇങ്ങനെയുള്ള കൃഷിത്തോട്ടങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്. നമ്മൾ മൂന്നാറിൽ വട്ടവട പോകുന്ന പോലെ ഇവിടെയുള്ള കുറച്ച് കൃഷിത്തോട്ടങ്ങളും കാര്യങ്ങളുമാണ്. പിന്നെ അവിടെ ഒരു ഐക്കാർ സെൻറ്റർ ഉണ്ട്, അങ്ങോട്ട് ഞങ്ങൾ പോയില്ല ബിക്കോസ് അങ്ങോട്ട് പോകണം ഇനി നെക്സ്റ്റ്. കൊടൈക്കനാലിൽ നിന്ന് ആ റൗണ്ട് തിരിഞ്ഞു പോകുന്നു. ഞങ്ങൾ അപ്പർ ലേക്ക് വ്യൂ കാണാൻ പോയി. അതിനുശേഷം ഓർത്തു നെക്സ്റ്റ് റൗണ്ട് കറങ്ങി തിരിച്ച് ടൂറിസ്റ്റ് പ്ലേസസ് മാത്രം കറങ്ങി വരാമെന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. പിന്നെ ഞങ്ങൾ കുറച്ച് കൊടൈക്കനാലിൽ നിന്ന് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് ഒബ്സർവേറ്ററി അല്ലേ, നമ്മൾ ആദ്യം ഒബ്സർവേറ്ററിയിൽ കയറി, മ്യൂസിയത്തിൽ കയറി കുറച്ച് അടിപൊളി കാര്യങ്ങളൊക്കെ കണ്ടു. അതിനുശേഷം ഞങ്ങൾ നേരെ വന്നപ്പോൾ പൂമ്പാറയ്ക്കൊരു ഡൈവേർഷൻ ഉണ്ടായിരുന്നു. പൂമ്പാറ അവിടെ നിന്ന് 15 കിലോമീറ്റേഴ്സ് ഉണ്ട് പൂമ്പാറ. എല്ലാം കൂടെ പൂമ്പാറയുടെ ആ ഡൈവേർഷനിൽ നിന്നൊരു 26 കിലോമീറ്റേഴ്സാണ് കാണിച്ചുകൊണ്ടിരുന്നത് തോന്നുന്നു. അപ്പോൾ അത്രയും ഉണ്ടായിരുന്നു റീച്ച് ആവാൻ വേണ്ടി. ഞങ്ങളിപ്പോൾ മന്നവണ്ണൂർ എത്തിയിട്ടുണ്ട്, റീച്ച് ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം എന്നോർത്തിരിക്കുന്നു. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു വന്ന് ഐക്കാർ സെൻറ്ററിൽ എല്ലാവരും അങ്ങോട്ടാണ് കയറുന്നത്, ഞങ്ങൾ കയറിയില്ല. അപ്പോൾ തിരിച്ച് വന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചിരിക്കുന്നു. പൂമ്പാറ അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ, നല്ല വ്യൂവും അതുപോലെ തന്നെ ഇതുപോലെ തന്നെ നല്ല ടെറൈനായിട്ടുള്ള കൃഷി സ്ഥലങ്ങളും പൂമ്പാറയിൽ നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് നമുക്ക് നിർത്തി വ്യൂ ഒക്കെ കാണാമായിരുന്നു. പിന്നെ ഒരു പളനിയുടെ വ്യൂ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നിർത്തി, പക്ഷെ ഞങ്ങൾ കണ്ടില്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് അവിടെ ഒന്ന് വീഡിയോ എടുത്തെങ്കിൽ പോന്നു, അത്രയേ ഉള്ളൂ. ഓൾറൈറ്റ്, സോ നെക്സ്റ്റ്